ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. തൊലി കറുത്ത പഴം ഇനി കളയേണ്ട ആവശ്യമില്ല. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു 4 മണി പലഹാരമാണ് ഇതുകൊണ്ട് കാണിക്കുന്നത്. 1 കപ്പ് ഗോതമ്പ് പൊടിയും ഈ ഒരു പഴവും കൊണ്ട് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഇതിനെ നമുക്ക് തൊലിയൊക്കെ മാറ്റി ഒന്ന് കട്ട് ചെയ്ത് വെക്കാം. കട്ട് ചെയ്ത പഴം നമുക്കൊരു ചെറിയ ബൗളിലോട്ട് ഇട്ട് കൊടുക്കാം. ബൗളിലോട്ടല്ല, ചെറിയ മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് ശർക്കര ചീകിയത് ഇട്ട് കൊടുക്കാം. ശർക്കര ഞാനിത് നല്ല ശർക്കരയാണ് എടുത്തിരിക്കുന്നത്, അധികം പൊടിയും അഴുക്കൊന്നും ഇല്ലാത്തതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഉരുക്കി അതിൻ്റെ വെള്ളവും ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ അഴുക്കൊന്നും ഇല്ലാത്തതായിട്ട് ചീകിയാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിലോട്ട് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു പഴം ആയതുകൊണ്ട് കുറച്ച് സാധനങ്ങളാണ് ഇതിൽ കൂടെ ചേർക്കുന്നത്. ഒരു പഴത്തിൻ്റെ അളവാണ് ഞാൻ ഇവിടെ കാണിക്കുന്നത്. ഇനി ഇതിലൊരു 4 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലതുപോലെ അടിച്ചെടുത്തിട്ട് വരാം. നല്ലതുപോലെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇതിനെ ഞാനൊരു ബൗളിലോട്ട് മാറ്റുകയാണ്. ഇനി ഇതിലോട്ട് ഞാൻ 1 കപ്പ് ഗോതമ്പ് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് മൈദ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. 1 ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുക്കാം. റവ നിർബന്ധമില്ല, എണ്ണ പിടിക്കാതിരിക്കാനാണ് ഞാൻ ഇത് റവ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ച് ഏലക്കാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്യണം. ഇതുപോലെ കട്ടിക്ക് വേണം മിക്സ് ചെയ്യാൻ. ഇതുപോലെ ആണ് മിക്സ് ചെയ്യേണ്ടത്. വെള്ളം കൂടാൻ പാടില്ല. അഥവാ കൂടുകയാണെങ്കിൽ കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടി ഒരു പാൻ വയ്ക്കുക. അതിലോട്ട് ഏതെണ്ണയാണോ നിങ്ങൾക്ക് ഇഷ്ടം അത് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൽ നിന്ന് കുറച്ച് വീതം ഇതുപോലെ ചെറുതായിട്ട് ഒഴിച്ച് നമുക്ക് മൊരിച്ചെടുക്കാം. പഴവും ശർക്കരയും ഗോതമ്പ് പൊടിയൊക്കെ ആയതുകൊണ്ട് കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളതായിരിക്കും. നല്ല സോഫ്റ്റായിട്ടാണ് ഇത് ഇരിക്കുന്നത്. ഇതിനെ നമുക്ക് സോഡാപ്പൊടിയോ അതുപോലുള്ള ഒന്നും തന്നെ ചേർക്കേണ്ടതില്ല. അല്ലാതെ തന്നെ നല്ല ഇതായിട്ട് കിട്ടും. ഒരു സൈഡ് മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. തിരിച്ചും മറിച്ചും 2-3 പ്രാവശ്യം ഇട്ട് അതൊന്ന് മൊരിച്ചെടുക്കുക. നല്ലതുപോലെ മൊരിഞ്ഞിട്ടുണ്ട്. ഇത് നമുക്ക് കോരി മാറ്റാം. ബാക്കിയുള്ളതും ഇതുപോലെ നമുക്ക് മൊരിച്ചെടുക്കാം. ഒരു പഴവും 1 കപ്പ് ഗോതമ്പ് പൊടിയും കൊണ്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള 4 മണി പലഹാരമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നല്ലൊരു 4 മണി പലഹാരമാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ ഓണാക്കുക. തുടർന്നിടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.